നമുക്ക് മഹാഭാരതം വിട്ടിട്ടൊരു കഥ എടുക്കാൻ പറ്റില്ല. അത്രത്തോളം ഒരു സമുദ്രമാണ്, മഹാസമുദ്രമാണ് കഥകളുടെ. മഹാഭാരതമില്ലാത്ത കഥയില്ല. നമ്മൾ കേട്ട കഥകളും ഇനി കേൾക്കാനിരിക്കുന്ന കഥകളൊക്കെ മഹാഭാരതത്തിലുണ്ട്. ഞാൻ വളർന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ വളർന്നിരിക്കുന്നു ആസ് എ ടെക്നീഷ്യൻ. അയാളുടെ സിനിമയെ പറ്റിയുള്ള സങ്കല്പം, സമീപനം, മേക്കിംഗ് എല്ലാം മാറിയിട്ടുണ്ട്. ദാറ്റ് ഗ്രോത്ത് ഈസ് ദേർ. അല്ലെങ്കിൽ ഇനി ബിലാൽ എടുക്കുമ്പോൾ ബിലാൽ മാത്രമായിരിക്കും, ചിലപ്പോൾ ബിലാലും മൈക്കിളും കൂടെ വരാം. നമുക്കിപ്പോൾ ചുവയുള്ള മനുഷ്യനെ പറ്റുന്ന സിനിമ എടുക്കാൻ പറ്റും. അറിഞ്ഞുകൂടാ, നമുക്കിപ്പോൾ അതൊന്നും പറ്റി പറയാൻ പറ്റില്ല. ഇറ്റ് ഡിപെൻഡ്സ്. ആ കഥാപാത്രങ്ങളായിട്ട് തന്നെ നിങ്ങൾ തിരിച്ചു വരുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. വെൽക്കം ടു ജാംഗോസ് ഫേസ്. ഇറ്റ്സ് മീ മീനാക്ഷി സുധീർ. ആൻഡ് എൻ്റെ കൂടെ ഇന്നുള്ള ഗസ്റ്റിനെ പറ്റിയിട്ട് യാതൊരുവിധ ഇൻട്രൊഡക്ഷൻ്റെയും ഒരാവശ്യമില്ല. നമ്മുടെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ സൗത്ത് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയുടെ തന്നെ മെഗാസ്റ്റാർ മമ്മൂക്കയാണ് ഇന്ന് എൻ്റെ ഒപ്പം ഉള്ളത്. സർ നമസ്കാരം. എനിക്ക് ഭയങ്കര ഒരു ഓണർ ആൻഡ് പ്ലഷറാണ് അങ്ങയുടെ കൂടെ ഇപ്പോൾ ഓപ്പോസിറ്റ് വന്ന് ഇരിക്കുക. താങ്ക് യു. സോ ഭീഷ്മ പർവ്വം 3rd March തിയേറ്റേഴ്സിൽ വരികയാണ്. ഭീഷ്മ എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു കഥാപാത്രത്തെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മഹാഭാരതം എന്ന് പറയുന്ന വലിയൊരു സ്ക്രിപ്ചറിൽ പഞ്ചപാണ്ഡവന്മാരുടെ അതേപോലെ കൗരവർ ഇങ്ങനെ രണ്ട് ബ്രദേഴ്സിൻ്റെ ഫൈറ്റിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു ജ്യേഷ്ഠനാണ്. അപ്പോൾ ഇതിലെ മൈക്കിളും അങ്ങനെ ഒരു ക്യാരക്ടർ ആയതുകൊണ്ടാണോ കഥ ഇങ്ങനെ? അതുകൊണ്ടല്ല, അതിൻ്റെ ഒരു ഷെയ്ഡ് എവിടെയൊക്കെ ഉണ്ടെന്നല്ലാതെ ആ കഥയുമായി ഇപ്പോൾ ധർമ്മയുദ്ധങ്ങളല്ലോ. അതിപ്പോൾ എല്ലാവരും നമ്മൾ ഓരോരുത്തർ കാഴ്ചപ്പാടിലാണ്. ഇപ്പോൾ ഇറ്റ് ഈസ് അത് നമ്മൾ ചിലർക്ക് ധർമ്മം, ചിലർക്ക് അധർമ്മമാവും, ചിലർ അധർമ്മം ധർമ്മമാണ്, അങ്ങനെയൊക്കെ വരാം. അതിന് ഒന്ന് ഈ സിനിമ അങ്ങനെ ന്യായീകരിക്കുക, അതിനെപ്പറ്റിയൊന്നും അല്ല സിനിമ. സിനിമ ഓഫ് കോഴ്സ് സിനിമ ഫാമിലിയിലുണ്ടാകുന്ന കഥകൾ തന്നെയാണ്, പുറത്തുള്ളതുമായിട്ട് കണക്ട് ചെയ്ത് എന്ത് അങ്ങനെയൊക്കെയല്ലേ സിനിമ എടുക്കാൻ പറ്റുള്ളൂ. നമുക്കിപ്പോൾ ചുവയുള്ള മനുഷ്യനെ പറ്റുന്ന സിനിമ എടുക്കാൻ പറ്റും. അതെ അതെ. അപ്പോൾ അങ്ങനെയാണ് സിനിമ. അത് ഒരു ചെറിയ ഷെയ്ഡ് എവിടെ വേണ്ടിയോ കാണുന്ന വരാം. പല അങ്ങനെ ഉണ്ടാവും നാച്ചുറലി. നമുക്ക് മഹാഭാരതം വിട്ടിട്ടൊരു കഥ എടുക്കാൻ പറ്റില്ല. അതെ അതെ അതെ. അത്രത്തോളം ഒരു സമുദ്രമാണ്, മഹാസമുദ്രമാണ് കഥകളുടെ. മഹാഭാരതമില്ലാത്ത കഥയില്ല. നമ്മൾ കേട്ട കഥകളും ഇനി കേൾക്കാനിരിക്കുന്ന കഥകളൊക്കെ മഹാഭാരതത്തിലുണ്ട്. അതെ സർ, അതെ. സാറിൻ്റെ ഇതിനോട് ബേസ് ചെയ്തിട്ടുള്ള ലുക്ക് വന്നപ്പോൾ, ഫോട്ടോസൊക്കെ വന്നപ്പോൾ നമ്മളെല്ലാവരും വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ ആ മുടി നീട്ടി വളർത്തി താടിയുള്ള ലുക്ക് കഥയ്ക്ക് അനിവാര്യമായി വന്നു ചേർന്നതായിരുന്നു? അയ്യോ അല്ല, മുടി നീട്ടി വളർത്തിയും താടി വളർന്നതൊക്കെ ശേഷം ഈ കഥ സിനിമ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഇങ്ങനെ തന്നെ ഇത് അങ്ങ് തുടരാം എന്ന് തീരുമാനിച്ച അതാണ് സംവിധായകൻ തീരുമാനിച്ചു. പിന്നെ അത് നമ്മൾ ഒത്തു നിന്നു മാത്രമേ ഉള്ളൂ. പിന്നെ പക്ഷേ അത് രണ്ടു കൊല്ലം വലിയ ബേർഡൻ ആയിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊക്കെ ആയിരുന്നു. ഓക്കെ ഓക്കെ. അമൽ നീരജ് സാറും ആയിട്ട് 15 വർഷത്തിന് ശേഷമാണ് വീണ്ടും ഒന്നിക്കുന്നത് ഈ പടത്തിലൂടെ. അപ്പോൾ എന്തെങ്കിലും ഡിഫറൻസ് തോന്നിയിരുന്നോ? 15 ഇയേഴ്സ് ആ ഞാൻ വളർന്നതിനേക്കാൾ കൂടുതൽ അമൽ വളർന്നിരിക്കുന്നു ആസ് എ ടെക്നീഷ്യൻ. അയാളുടെ സിനിമയെ പറ്റിയുള്ള സങ്കല്പം, സമീപനം, മേക്കിംഗ് എല്ലാം മാറിയിട്ടുണ്ട്. ദാറ്റ് ഗ്രോത്ത് ഈസ് ദേർ. ആ ഒരു ചേഞ്ച് അങ്ങേക്കും ഫീൽ ചെയ്തില്ലേ? നിങ്ങൾ രണ്ടുപേരുടെ ഒരു കോംബോ എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ പതിങ്ങിയിരിക്കുന്നത് ബിലാലാണ്, ബിഗ് ബിയിലെ. അപ്പോൾ ആ ഒരു ക്യാരക്ടർ മൈക്കിളിനെ ബ്രേക്ക് ചെയ്യുന്നത് അങ്ങനെ ഒരു ചാലഞ്ച് ആയിട്ട് എപ്പോഴും തോന്നി? അങ്ങനെ മൈക്കിളും ബിലാലുമായിട്ടൊന്നും ബന്ധമൊന്നുമില്ല. ബന്ധമൊന്നും അതിന് ബ്രേക്ക് ചെയ്യാനോ. ഇറ്റ് ഈസ് അനദർ ക്യാരക്ടർ. ഒരു ആക്ടറും ഒരു ഡയറക്ടറും കൂടെ ഒരു കഥാപാത്രത്തിൽ തന്നെ തോന്നരുതല്ലോ. നമ്മൾ വേറൊരാളെ ട്രൈ ചെയ്യുന്നു. ഇപ്പോൾ മൈക്കിൾ അറിയുന്നില്ല, പിന്നെ വേറൊരു കഥയിൽ മൈക്കിൾ വരാം. അല്ലെങ്കിൽ ഇനി ബിലാൽ എടുക്കുമ്പോൾ ബിലാൽ മാത്രമായിരിക്കും, ചിലപ്പോൾ ബിലാലും മൈക്കിളും കൂടെ വരാം. അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ബിലാലും മൈക്കിളും കൂടെ വരാനുള്ളൊരു ഒരു ചാൻസ്? ഒരു ചാൻസും ഇല്ല. ഞാൻ ചുമ്മാ ഒരു എന്താ പറയുക, ഒരു വൈൽഡ് തോട്ട് എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ. നമ്മൾ മഹാഭാരതം എടുത്തു നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഭീഷ്മ പർവ്വം എന്ന് പറയുന്നത് പോലെ വിരാട പർവ്വമുണ്ട്, ആദി പർവ്വമുണ്ട്. അപ്പോൾ ഈ പർവ്വം എന്ന് പറയുന്ന ബുക്ക് എന്നാണ് ഞാൻ എനിക്കറിയുന്ന ഒരു മീനിങ്. ഭാഗം. അപ്പോൾ ഇത് ഭീഷ്മന്റെ ഒരു മൈക്കിളിന്റെ ഭാഗത്തെ ബേസ് ചെയ്തിട്ടാണോ കഥ പോകുന്നത്? അതായത് ഇനിയും പാർട്സ് വരുമോ ഇതിന്? അറിഞ്ഞുകൂടാ, ചാൻസ് ഉണ്ട്. നമുക്കിപ്പോൾ ഒന്നും പറ്റി പറയാൻ പറ്റില്ല. ഇറ്റ് ഡിപെൻഡ്സ്. ഡിപെൻഡ്സ് അല്ലേ സർ. ഇനി ബിലാൽ നമ്മളുടെ പ്രേക്ഷകരെ ഇനി വിസിറ്റ് ചെയ്യുമോ? അങ്ങനെ എല്ലാ പ്ലാനും ഒരുക്കിയിരിക്കും, റെഡിയാണ്. പക്ഷേ എപ്പോൾ തുടങ്ങും, എങ്ങനെ തുടങ്ങുന്നൊന്നും ആയിട്ടില്ല. കയറിയിട്ട് ഇതെങ്ങനെ പോകുന്നൊരു മൈക്കിളിൽ എങ്ങനെ എടുക്കുമെന്ന് നോക്കാം നമുക്ക്. ഓക്കെ സർ. സാറിനെ പോലെ ഒരു മെഗാസ്റ്റാർ കൂടാതെ പുതുമുഖങ്ങളും അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. നിയർലി 30-40 ഇടയ്ക്ക് വെരി ടാലൻറ്റഡ് നോൺ ആക്ടേഴ്സ് ഉണ്ട്. അവർക്ക് എല്ലാവർക്കും പ്രോമിനൻ്റ് ആയിട്ടുള്ള ഡിഫൈൻഡ് ആയിട്ടുള്ള റോൾസും ഉണ്ട്. ആ ക്യാരക്ടറും നിങ്ങൾ മറക്കരാം. ആണല്ലേ. ആ കഥാപാത്രങ്ങളായിട്ട് തന്നെ നിങ്ങൾ തിരിച്ചു വരുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. ഓക്കെ. നമ്മൾ ഈഗലി വെയിറ്റിംഗ് ആണ് സർ മൂവി കാണാനായിട്ട്. എന്തായാലും വളരെ നല്ല ഒരു
ഒരു നമുക്കെല്ലാവർക്കും ഒരു നല്ല ട്രീറ്റ് തന്നെ ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് സാർ. നന്ദി, നമസ്കാരം. താങ്ക് യു.